ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു ഉഷസ് ഫുഡ് വേൾഡ്. ഇന്നത്തെ വീഡിയോയിൽ തുമ്മലും ജലദോഷവും ചുമയും എല്ലാം മാറാനായിട്ടുള്ളൊരു ഒറ്റമൂലിയായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ചെറിയ രീതിയിലുള്ള പനിയെല്ലാം മാറാൻ ഇത് മാത്രം കുടിച്ചാൽ മതിയാവും. വളരെ പെട്ടെന്ന് തന്നെ നമുക്കിത് റെഡിയാക്കി എടുക്കാം. അതിനുവേണ്ടി ഒരു ഉള്ളി, ഒരു ചെറിയ വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, ഒരു കഷ്ണം മഞ്ഞൾ, ഒരു ചെറിയ കഷ്ണം പട്ട, ഒരു 1/2 ടീസ്പൂൺ അടുക്കെ കുരുമുളക്, ഏകദേശം ഒരു 20 കുരുമുളക് ഉണ്ടാവും. ഇത് മഞ്ഞളും ഇഞ്ചിയും ചെറുതായി അരിഞ്ഞതിന് ശേഷം എല്ലാം കൂടി ചേർത്ത് നന്നായി ഒന്ന് ചതച്ചെടുക്കണം. ഇനി ഇതിലേക്ക് 2 ഗ്ലാസ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. തുളസിയിലയും പനിക്കൂർക്കയുടെ ഇലയും കയ്യിലുണ്ടെങ്കിൽ അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അത് നിർബന്ധമില്ല, വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി. ഇനി നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്യാം. ഇനി ഇതിലേക്ക് ഒരു നുള്ള് ഉലുവയും ഒരു നുള്ള് അയമോദകവും ചേർത്ത് കൊടുക്കാം. അയമോദകം കയ്യിലില്ലെങ്കിൽ അത് നമുക്ക് ഒഴിവാക്കാം. ഈ വെള്ളം നന്നായി തിളപ്പിക്കണം. വെള്ളം നന്നായി തിളച്ചതിന് ശേഷം സ്റ്റൗ ലോ ഫ്ലെയിമിലേക്ക് മാറ്റണം. 2 ഗ്ലാസ് എന്നുള്ളത് 1 ഗ്ലാസ് ആക്കി നമുക്ക് ഈ വെള്ളം വറ്റിച്ചെടുക്കണം. ഇതിപ്പോൾ വറ്റിയിട്ടുണ്ട്, ഏകദേശം 1 ഗ്ലാസ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് അരിച്ചു മാറ്റിയിട്ട് ചൂടോടുകൂടി തന്നെ നമുക്കിത് കുടിക്കാം. ഇത് ഒറ്റയടിക്ക് 1 ഗ്ലാസ് കുടിക്കുന്നതിന് നല്ലത് 2 പാർട്ടായിട്ട് ഗ്യാപ്പ് ഇട്ട് നമുക്ക് നല്ല ചൂടോടി തന്നെ കുടിക്കണം. ഇതിലെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് പച്ചമഞ്ഞളും ഇഞ്ചിയാണ്. അതാരും ഒഴിവാക്കരുത്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഉഷസ് ഫുഡ് വേൾഡ് സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറക്കരുതേ. ഓക്കെ ഫ്രണ്ട്സ്, താങ്ക് യു. അടുത്ത വീഡിയോയിൽ കാണാം. ഹാവ് എ നൈസ് ഡേ.